ഹലോ, ഇന്ന് സന്ധ്യ ആയപ്പോൾ നല്ല മഴ പുറത്ത്. റീൽസിലാണെങ്കിൽ ഒരു ചേട്ടൻ ഫ്രോസൺ പിസയൊക്കെ കഴിക്കണു. സോ എനിക്കും കൊതിയായി പിസ്സ കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഗ്ലൂട്ടൻ ഈസ് നോട്ട് എ ഗുഡ് ഫ്രണ്ട് ഓഫ് മൈൻഡ്. സോ ഐ ഡിസൈഡ് ടു ബേക്ക് എ ഗ്ലൂട്ടൻ ഫ്രീ പിസ്സ. സോ ചിക്കൻ ക്യൂബ്സ് വാങ്ങിച്ചു. ദെൻ അത് നന്നായിട്ട് കഴുകി ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ദെൻ ക്രഷ്ഡ് ഗാർലിക് കുറച്ചിട്ടു, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു സ്കില്ലറ്റിൽ അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചു. ദെൻ ബാക്കി ടോപ്പിങ്സ് ആയിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഒലീവ്സും അണിയൻസും ആണ്. അതും കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ദെൻ ഹാഫ് കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്, അത് നന്നായിട്ട് പൊടിച്ചു വന്നു. ദെൻ ഒരു എഗ്ഗ് ചേർത്തു, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്നും കൂടെ അരച്ചെടുത്തു. ദെൻ അതിലേക്ക് നമ്മൾ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്തു. ഒരു പാൻ ഗ്രീസ് ചെയ്ത് വെച്ചു. ദെൻ ബാക്കിയുള്ള ഗാർലിക്, ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ, ഈനോയൊക്കെ ഇട്ടിട്ട് ആ ബാറ്റർ നമ്മളൊന്ന് മൈക്രോവേവ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. 8 മിനിറ്റാണ് മൊത്തം ഞാൻ കുക്ക് ചെയ്യുന്നത്. 3 മിനിറ്റ് കഴിഞ്ഞപ്പം പുറത്തേക്ക് എടുത്തു. പിസ്സ സോസും ടോപ്പിങ്സും എല്ലാം ആഡ് ചെയ്തു. ദെൻ ചീസൊക്കെ ആഡ് ചെയ്ത് നമ്മൾ 8 മിനിറ്റ്, ബാക്കിയുള്ള 5 മിനിറ്റ്സും കൂടെ കുക്ക് ചെയ്തു. അടിപൊളിയായിരുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ.